Next topic is on nationalization of a bank. Nationalization means the process of transfer of ownership from private sector to the public sector. അതായത് നമ്മൾ നാഷണലൈസേഷൻ ദേശസാൽക്കരണം എന്ന് പറയുന്നത് പ്രൈവറ്റ് സെക്ടറിൽ നിന്നുള്ള ബാങ്കുകളെ പബ്ലിക് സെക്ടറിലേക്ക്, അതായത് ഗവൺമെന്റിന്റെ കീഴിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ നാഷണലൈസേഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, അറ്റ് ദ ടൈം ഓഫ് ഇൻഡിപെൻഡൻസ് മെജോറിറ്റി ഓഫ് ദി ബാങ്ക്സ് വർ ഓഫ് പ്രൈവറ്റ് സെക്ടർ. ആ പ്രൈവറ്റ് സെക്ടറിലുള്ള ബാങ്കുകൾ അവരുടെ പ്രോഫിറ്റ് മോട്ടീവ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും അവരുടെ ഉദ്ദേശങ്ങൾ അതായിരുന്നു. ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് നമ്മളുടെ കുറേ അഗ്രികൾച്ചർ സെക്ടർ അങ്ങനെയുള്ള റൂറൽ ഏരിയ അവിടെയൊന്നും ബാങ്കുകളില്ല എന്നും ഈ പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുന്നത് ബിസിനസ് അങ്ങനെയുള്ള ആവശ്യത്തിന് മാത്രമേ അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്നൊരു സ്കീമാണ് ഈ നാഷണലൈസേഷൻ എന്ന് പറയുന്നത്, ദേശസാൽക്കരണം എന്ന് പറയുന്നത്. ഈ നാഷണലൈസേഷൻ എന്ന് പറയുന്നത് അപ്പോഴെന്താണ്, പ്രൈവറ്റ് സെക്ടറിന് പബ്ലിക് സെക്ടറിൽ, അതായത് ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് പ്രൈവറ്റ് സെക്ടറിൽ നിന്നുള്ള ഇതിനൊക്കെ അവരുടെ ഷെയർസും പൈസയൊക്കെ കൊടുത്തിട്ട് ഗവൺമെൻറ് അതിനെ പബ്ലിക് സെക്ടറിൽ ഗവൺമെൻറ്റിൻ്റെ അധീനതയിലേക്ക് കൊണ്ടുവരുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മൾ നാഷണലൈസേഷൻ ഓഫ് ബാങ്ക് എന്ന് പറയുന്നത്. അത് പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളെ പബ്ലിക് സെക്ടറിലേക്ക് കൊണ്ടുവരുന്ന പ്രോസസ്സാണ് നാഷണലൈസേഷൻ. ഓർ ഇറ്റ് ഈസ് ദി ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ് ഓഫ് പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് ടു ദി പബ്ലിക് സെക്ടർ ബാങ്ക്സ്. അതിനെയാണ് നമ്മൾ നാഷണലൈസേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കുറേ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. എന്തുകൊണ്ടാണ് നാഷണലൈസേഷൻ ഓഫ് ബാങ്ക്സ് ഇന്ത്യയിൽ കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾക്ക്, അതായത് 50 വർഷം നമ്മൾ പിന്നിട്ടു നാഷണലൈസേഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ട്. ആ പ്രോസസ്സ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ സോഷ്യൽ വെൽഫെയർ, അതായത് എല്ലാവരുടെയും വെൽഫെയർ എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് അതിൻ്റെ ഒബ്ജക്റ്റീവായിട്ട് പറയാം. സെക്കൻഡ് വൺ, പ്രൈവറ്റ് മൊണോപ്പൊളീസിനെ കൺട്രോളിങ് പ്രൈവറ്റ് മൊണോപ്പൊളീസ്. തേർഡ് വൺ, എക്സ്പാൻഷൻ ഓഫ് ബാങ്കിങ്. അതായത് നമ്മൾക്കറിയാം, എക്സ്പാൻഷൻ ഓഫ് ബാങ്കിങ് എന്ന് പറഞ്ഞാൽ അറ്റ് ദ ടൈം ഓഫ് ഇൻഡിപെൻഡൻസ് എല്ലാം മെട്രോ സിറ്റീസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ റൂറൽ ഏരിയയിലേക്കും അങ്ങനെയൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വന്നാൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഗവൺമെൻറ്റിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് റീജിയണൽ ഡെവലപ്മെൻറ്റ്സ് അല്ലെങ്കിൽ റീജിയണൽ ഇംബാലൻസസ് കുറച്ചുകൊണ്ട് എക്സ്പാൻഷൻ ഓഫ് ബാങ്കിങ് നടത്താൻ പറ്റുള്ളൂ. അതായിരുന്നു മൂന്നാമത്തെ ഒബ്ജക്റ്റീവ്, റെഡ്യൂസ് റീജിയണൽ ഇംബാലൻസസ്. അതായത് ഈ ബാങ്കിൻ്റെ ഡിസ്ട്രിബ്യൂഷനിലുള്ള ഇംബാലൻസസ് റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് അനദർ വൺ. അതുപോലെ പ്രിയോറിറ്റി സെക്ടർ ലെൻഡിങ് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അങ്ങനെയുള്ള ഇൻഡസ്ട്രീസിനുള്ള ലെൻഡിങ് ആണ്. അങ്ങനെ സ്മോൾ സ്കെയിൽ ഇൻ അഗ്രികൾച്ചർ ആ സെക്ടറിൻ്റെ ലെൻഡിങ് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ള ഒബ്ജക്റ്റീവും കൂടിയുണ്ട്. അപ്പോൾ നാഷണലൈസേഷൻ ദേശസാൽകരണം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ, അതായത് സോഷ്യൽ വെൽഫെയർ ഇംപ്രൂവ് ചെയ്യുക, പ്രൈവറ്റ് മൊണോപ്പൊളീസിനെ കൺട്രോൾ ചെയ്യുക, ബാങ്കിങ് സെക്ടറിൻ്റെ എക്സ്പാൻഷൻ, റീജിയണൽ ഇംബാലൻസ് റെഡ്യൂസ് ചെയ്യുക, പ്രിയോറിറ്റി സെക്ടർ ലെൻഡിങ്, അതായത് അഗ്രികൾച്ചർ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഇതിനൊന്നും ആരും മൈൻഡ് ചെയ്തിട്ടുണ്ടായിട്ടില്ല, അങ്ങനെയുള്ള സെക്ടറിൻ്റെ പ്രൊമോഷൻ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാഷണലൈസേഷൻ എന്ന പ്രോസസ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ലിമിറ്റേഷൻസ്, അതായത് ഇത് കൊണ്ടുവന്നത് വലിയ ഓരോ ഒബ്ജക്റ്റീവ്സോട് കൂടി തന്നെയാണ്, പക്ഷേ അതങ്ങൾ അത്രത്തോളം സക്സസ് ആയിട്ടില്ല. കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇനാഡിക്വേറ്റ് ബാങ്കിങ് ഫെസിലിറ്റീസ്, നമുക്ക് ഇവർ പറഞ്ഞ പോലെ ബാങ്ക് എക്സ്പാൻഷനോ ബ്രാഞ്ച് എക്സ്പാൻഷനോ ഒന്നും നടന്നിട്ടില്ല. ഇനാഡിക്വേറ്റ് ബാങ്കിങ് ഫെസിലിറ്റീസ് വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ നാഷണലൈസേഷൻ എന്നുള്ള കോൺസെപ്റ്റ് നമുക്ക് അത്രയും അങ്ങോട്ട് സക്സസ്ഫുൾ ആയിട്ടില്ല. ലിമിറ്റഡ് റിസോഴ്സ് മൊബിലൈസ്ഡ് ആൻഡ് അലോക്കേറ്റഡ്, ഗവൺമെൻറ് കയ്യിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് റിസോഴ്സ് മൊബിലൈസേഷനോ അലോക്കേഷനോ ഒന്നും നടത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ലോവേർഡ് എഫിഷ്യൻസി ആൻഡ് പ്രോഫിറ്റ്സ്, അതായത് ബാങ്കുകളുടെ എഫിഷ്യൻസിയും പ്രോഫിറ്റബിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേയാണ് ഉണ്ടായിരിക്കുന്നത് ഈ നാഷണലൈസേഷൻ വന്നതുകൊണ്ട്. ഇപ്പോൾ ഇൻക്രീസ്ഡ് എക്സ്പെൻഡിച്ചർ, ഗവൺമെൻറ്റിന് ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ തന്നെ ഹ്യൂജ് എക്സ്പെൻഡിച്ചർ വന്നിട്ടുണ്ട്. അതും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻഡിച്ചറുകളും കൂടുകയും അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം കുറവാകുകയൊക്കെ ചെയ്ത പ്രശ്നമുണ്ട്. പൊളിറ്റിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഇൻ്റർഫിയറൻസസ്, പൊളിറ്റിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഇൻ്റർഫിയറൻസസ് എന്ന് പറഞ്ഞാൽ പബ്ലിക് സെക്ടറിലേക്ക് വരുമ്പോൾ ഒരുപാട് അഡ്മിനിസ്ട്രേറ്റീവ് പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസസ് ഒക്കെ വന്ന ആ ഒബ്ജക്റ്റീവിനെ പിന്നെ ഒന്നും കൂടി പ്രൈവറ്റ് ഒബ്ജക്റ്റീവിലേക്ക് മാറ്റാണ് ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഡീമെറിറ്റ്സ് എന്ന് പറയുന്നത്. ബാങ്കിങ് ഫെസിലിറ്റീസ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പോയില്ല, റിസോഴ്സ് മൊബിലൈസേഷൻ അത്ര നടന്നില്ല, എഫിഷ്യൻസിയും പ്രോഫിറ്റ്സും കുറയുകയാണ് ചെയ്തത്. ഗവൺമെൻറ്റിന് എക്സ്പെൻഡിച്ചർ കൂടി, പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ഇൻ്റർഫിയറൻസ് വരികയും അതുകൊണ്ട് ഈ ഒബ്ജക്റ്റീവ് അത്രയും അങ്ങോട്ട് സക്സസ്ഫുൾ ആക്കാൻ പറ്റിയില്ല. ഇന്ത്യയിലെ നാഷണലൈസേഷൻ പ്രോസസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ നാഷണലൈസേഷൻ എന്ന് പറയുന്നത് 1 ജനുവരി 1949 RBIൻ്റെ നാഷണലൈസ് ചെയ്തുകൊണ്ടാണ് ആദ്യത്തെ നാഷണലൈസേഷൻ ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അത് ഡേറ്റ് ഒന്ന് ഓർത്ത് വയ്ക്കും, 1 ജനുവരി 1949. സെക്കൻഡ് നാഷണലൈസേഷൻ എന്ന് പറയുന്നത്
1 ജൂലൈ 1955 ഇമ്പീരിയൽ ബാങ്ക് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇമ്പീരിയൽ ബാങ്കിനെ നാഷണലൈസ് ചെയ്യും, അതിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് മാറ്റുകയും ചെയ്തു. ഈ ഡേറ്റും ഇമ്പോർട്ടൻ്റ് ആണ്, 1 ജൂലൈ 1955. പിന്നെ അടുത്ത് വരുന്നത് 1959 7 സബ്സിഡിയറീസ് ഓഫ് SBI വാസ് നാഷണലൈസ്ഡ്. അതിന് SBIക്ക് കുറേ സബ്സിഡിയറി ബാങ്കുകൾ ഉണ്ടായിരുന്നു, അതിനെ 1959 നാഷണലൈസ് ചെയ്തു. പിന്നെ വരുന്നത് 19th July 1969 14 ലാർജ് കമേഴ്സ്യൽ ബാങ്ക്സ് വർ നാഷണലൈസ്ഡ്. അതായത് 50 കോടിയിലധികം റിസർവ് ഉണ്ടായിരുന്ന 50 crores ഓർ മോറിൽ റിസർവ് ഉള്ള ബാങ്കുകളെയാണ് അന്ന് 14, അങ്ങനെയാണ് 14 എത്തിയിരിക്കുന്നത്. ലാർജ് കമേഴ്സ്യൽ ബാങ്ക്സിനെ നാഷണലൈസ് ചെയ്തു. അത് ഡേറ്റ് ഓർത്ത് വയ്ക്കുക, 19th July 1969. അതുകൊണ്ട് തന്നെ നാഷണലൈസേഷൻ ഡേ എന്ന് പറയുന്നത് 19th July ആണ്. ഏറ്റവും കൂടുതൽ ബാങ്കിനെ നാഷണലൈസ് ചെയ്തത് 19th July ആയതുകൊണ്ട് ഇന്ത്യയിലെ ബാങ്ക് നാഷണലൈസേഷൻ ഡേ എന്ന് പറയുന്നത് 19th July ആയിട്ടാണ് ഇന്നലും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അടുത്ത ഒരു നാഷണലൈസേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് 15th April 1980 അന്ന് 6 more പ്രൈവറ്റ് ബാങ്ക്സ് were നാഷണലൈസ്ഡ് വിത്ത് മോർ ദാൻ 200 crores കൂടുതൽ റിസർവ് ഉള്ള 6 സെക്ടർ പ്രൈവറ്റ് സെക്ടർ ബാങ്കിനെയും നാഷണലൈസ് ചെയ്തു. ഇതാണ് ഓൾട്ടുഗദർ ഏകദേശം ഒരു 20 ബാങ്കുകൾ അന്ന് നാഷണലൈസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇതിൻ്റെ നമ്പറൊക്കെ മാറി, നമുക്കറിയാം ഒരുപാട് മെർജിങ്ങും ആക്വിസിഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അന്ന് നടന്ന നാഷണലൈസേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതാണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കാം. ആദ്യം RBI ആണ് നാഷണലൈസ് ചെയ്ത് 1 January 1949. പിന്നെ 15th July 1955 ഇമ്പീരിയൽ ബാങ്കിനെ നാഷണലൈസ് ചെയ്ത് SBI. പിന്നെ SBIയുടെ 7 സബ്സിഡിയറീസിനെ നാഷണലൈസ് ചെയ്തു 1959. 1969 19th July 14 കൊമേഴ്സ്യൽ ബാങ്ക്സ് വിത്ത് 50 crores റിസർവ് ഉള്ള കൊമേഴ്സ്യൽ ബാങ്ക്സിനെ നാഷണലൈസ് ചെയ്തു. 15th April 1980 6 പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് were also നാഷണലൈസ്ഡ്. ഇത്രയാണ് ഇവിടെ നാഷണലൈസേഷൻ പ്രോസസ്സിൽ നമ്മൾ ഓർത്ത് വയ്ക്കേണ്ടത്.